ഹായ് ഹലോ അസ്സാം വലൈക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു അഫ്സാസ് വേൾഡ്. കാലാവസ്ഥ മാറുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ചുമ, ജലദോഷം, തുമ്മൽ, തൊണ്ടവേദന, പനി എന്നിവയൊക്കെ. അപ്പോൾ അവയ്ക്കെല്ലാം ഉത്തമമായ ഒരു മാർഗ്ഗം, അതും തനി നമ്മുടെ നാടൻ പ്രദേശങ്ങളിലൊക്കെയുള്ള തിപ്പല്ലി വെച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ഗുണങ്ങളും ഞാനിവിടെ പറയുന്നുണ്ട്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്കുണ്ടാകുന്ന ഈ സാധാരണമായ പ്രശ്നങ്ങളൊക്കെ അകറ്റാനായിട്ട് തിപ്പല്ലി നമുക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇന്നിപ്പോൾ ഞാനൊരു വ്യത്യസ്തമായ ഒരു റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. ചോറിനൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share. തിപ്പല്ലി, ഈ തിപ്പല്ലി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആയുർവേദത്തിലൊക്കെ ട്രിഗഡുവിൽ ഒന്നാണ് തിപ്പല്ലി, ചുക്ക്, കുരുമുളക്, ഇവ മൂന്നിനെ കൂടിയാണ് ട്രിഗഡു എന്ന് പറയുന്നത്. അപ്പോൾ തിപ്പല്ലി, പിപ്പല്ലി എന്നൊക്കെ നമ്മുടെ ഇടയിൽ സാധാരണയായിട്ട് ഇതറിയപ്പെടുന്നതാണ്. തിപ്പല്ലി കാണുന്നത് പോലെ തന്നെ കുരുമുളകിനോട് ചെറുതായിട്ടൊരു സാമ്യമുള്ള ഒരു ഔഷധമാണ്. അപ്പോൾ കുരുമുളകിൻ്റേതുപോലെ തന്നെ ഇലകളും എരിവോട് കൂടിയിട്ടുള്ളതാണ്. പടർന്നു വരുന്ന ഒരു സസ്യമാണ്. കുരുമുളകിൻ്റെ ചെടിയുടെ തണ്ട് മുറിച്ച് നടുന്നത് പോലെ തന്നെ ഇതിൻ്റെ തണ്ടും നമ്മൾ വളർത്തുന്നതിന് വേണ്ടിയിട്ട് മുറിച്ച് നടാറുണ്ട്. ഈ കായ ആദ്യം പച്ച നിറത്തിൽ വരികയും പിന്നീട് അത് മൂക്കുമ്പോൾ ഇതേപോലുള്ള ചുമന്ന കളറിലും വരും. പിന്നെ ഇത് ഉണക്കി 2-3 ദിവസം ഉണക്കിയാൽ ഇത് കറുത്ത കളറിലേക്ക് മാറുകയും ചെയ്യും. ഈ കറുത്ത കളറിലേക്ക് മാറിയ തിപ്പല്ലിയാണ് നമ്മൾ ഉണക്കി പൊടിച്ച് വീട്ടിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഔഷധ ഗുണങ്ങൾ ഒട്ടേറെയുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്കിനി എന്തൊക്കെയാണെന്ന് നോക്കാം. ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് പ്രായഭേദമന്യേ ഈ ചുക്ക്, തിപ്പല്ലി, കുരുമുളക് ഇവ സമം ചേർത്തിട്ട് പൊടിച്ചിട്ട് അത് കൽക്കണ്ടം ചേർത്ത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ശമനം കിട്ടുന്നതാണ്. പിന്നെ ജലദോഷം, മൂക്കടപ്പ് സാധാരണയായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒന്നാണല്ലേ ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടയിലുള്ള കരകരപ്പ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് തിപ്പല്ലി ഇതുപോലെ ഉണക്കി പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തേനുമായിട്ട് ചേർത്ത് കഴിച്ചാൽ അതിനും ശമനം കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ദഹനശക്തി, മലബന്ധം, പിന്നെ കരളിൻ്റെ എല്ലാവിധ ആരോഗ്യത്തിനും വയറ്റിലുള്ള വായുകോപം അങ്ങനെയുള്ളവയ്ക്കൊക്കെ തിപ്പല്ലി ഒരു പൊടിയാക്കിയത് ഒരു 2 ഗ്രാം എടുത്തിട്ട് അത് പാലിൽ ചേർത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു 10 ദിവസം കൊണ്ട് നമുക്ക് ഈ പറയുന്ന ആ ഒരു മലബന്ധം, കരളിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വയറ്റിലെ വായുകോപം ഇതെല്ലാം ഇല്ലാണ്ടാക്കാനായിട്ട് നമുക്ക് കഴിയും. അത് രാവിലെയും വൈകിട്ടും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക 10 ദിവസത്തോളം. അത് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. അവരിലുള്ള ആ ഒരു കോൺസ്റ്റിപ്പേഷനൊക്കെ ഇത് ഏറ്റവും ഉത്തമമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം ചുമയോട് കൂടിയിട്ടുള്ളൊരു ശ്വാസമുട്ടൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് തിപ്പല്ലി ഉണക്കിയത് നെയ്യിൽ വറുത്തിട്ട് അത് പൊടിക്കുക. അത് പൊടിച്ചിട്ട് അത് തേൻ ചേർത്ത് കഴിച്ചാൽ നന്നായിരിക്കും. ആ ചുമയോട് കൂടിയിട്ടുള്ള ശ്വാസമുട്ടൊക്കെ അങ്ങനെ തന്നെ അത് മാറ്റാൻ കഴിയും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവ് ഉണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ആ ഒരു ചുമ, കഫം, പഴകിയ കഫം അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഈ തിപ്പല്ലി പൊടി തേൻ ചേർത്തിട്ട് അത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ കഫം, കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചുമ, കഫത്തോടു കൂടിയ ചുമ, പഴകിയ ചുമ എന്നിവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരൊറ്റമൂലി പോലെ കോഴിമുട്ട ഉണ്ടല്ലോ, കോഴിമുട്ട വാട്ടിയെടുത്തത് അതിൽ തിപ്പല്ലിപ്പൊടി ഇട്ടിട്ട് ഉപ്പ് ചേർക്കാതെ കൊടുക്കുന്നത് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ് കേട്ടോ. ശ്വാസകോശ സംബന്ധമായ എല്ലാവിധ അസുഖങ്ങൾക്കും പ്രായഭേദമന്യേ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന് എരിവും ആ കുരുമുളകിൻ്റെ ആ ഒരു ചെറിയ പുകച്ചിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ആഹാരത്തിൽ
ഇത് പച്ചമുളകിന് പകരമായിട്ടൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാം. അച്ചാറിലൊക്കെ ഇടുന്ന സമയത്ത് പച്ചമുളകിന് പകരം നമുക്ക് തിപ്പല്ലി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം നാച്ചുറലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ തിപ്പല്ലി രസം ഉണ്ടാക്കി കുടിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ഈ കഫം, ചുമ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് തന്നെ അതെല്ലാം ഇല്ലാതാക്കുന്നതിന് നമുക്ക് തിപ്പല്ലി രസം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെയധികം നന്നായിരിക്കും. അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും RBCയുടെ അളവ് കൗണ്ടൊക്കെ കൂട്ടാനും തിപ്പല്ലിയുടെ പങ്ക് വളരെ പ്രധാനമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് രസം ഉണ്ടാക്കുക എന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ഇത്രയും ഗുണങ്ങളടങ്ങിയ തിപ്പല്ലി വീട്ടിൽ തന്നെ വളർത്തിയെടുത്താൽ അത്രയും ഉത്തമം. ഇപ്പോൾ എല്ലാ നഴ്സറികളിലൊക്കെ ഇതിൻ്റെ കമ്പോ അല്ലെങ്കിൽ തൈകളോ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇതൊരെണ്ണം ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ. തിപ്പല്ലി കൊണ്ട് രസം എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തൂരപ്പരിപ്പാണ്. അതൊരു 1-2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു 1 ടേബിൾ സ്പൂണോളം മല്ലി എടുത്തിട്ടുണ്ട്. ഒരു മുളക് എടുത്തിട്ടുണ്ട്, ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. തിപ്പല്ലി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണങ്ങിയത് 4 എണ്ണമാണ്. നേരത്തെ കാണിച്ച ആ ഒരു തിപ്പല്ലി 2 ദിവസം വെയിലത്തിട്ടപ്പോഴാണ് ഇങ്ങനെ എനിക്ക് ഉണക്കി നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം തന്നെ ഞാൻ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചട്ടിയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്നതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഞാൻ 5-8ഓളം വെളുത്തുള്ളി, 8ഓളം വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. തൊലിയോടുകൂടി തന്നെ കഴുകി ചതച്ചെടുത്തതാണ്. ഒരു തണ്ട് കറിവേപ്പില, ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. 2 തക്കാളി എടുത്തിട്ടുണ്ട്. നാരങ്ങ വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. തിപ്പല്ലി, പരിപ്പ്, കുരുമുളക്, ജീരകം ഒക്കെ ഈ രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിപ്പല്ലിയുടെ നേരത്തെ പറഞ്ഞ ഗുണങ്ങൾക്ക് പുറമെ വിശപ്പില്ലായ്മയ്ക്കും തിപ്പല്ലി വളരെയധികം ഗുണപ്രദമാണ്. തിപ്പല്ലി, ചുക്ക്, കുരുമുളക്, ജീരകം, പിന്നെ കരിഞ്ജീരകം, അയമോദകം, കായം എന്നിവ ഉണക്കി പൊടിച്ചിട്ട് അത് നെയ്യ് ചേർത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പ് ഉണ്ടാവും. അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് മുതിർന്നവരുടെ അളവിൻ്റെ പകുതി, അതായത് 1 ടീസ്പൂണിൻ്റെ പകുതിയൊക്കെ കൊടുത്താൽ മതി കുട്ടികൾക്ക്. പിന്നെ തലവേദന, നേരത്തെ പറഞ്ഞ പോലെ മൈഗ്രെയിൻ തലവേദന, അവർക്ക് ഈ ത്രികടു നേരത്തെ പറഞ്ഞല്ലോ. തിപ്പല്ലി, കുരുമുളക്, ചുക്ക്, അത് ഉണക്കമുന്തിരി ഉണ്ടല്ലോ, ഉണക്കമുന്തിരിയും കൂടി ഈക്വലായിട്ട് പൊടിച്ചെടുത്തിട്ട് അത് വെണ്ണയിൽ ചേർത്ത് കഴിക്കുന്നതും തലവേദനയ്ക്ക് നല്ലൊരു എഫക്റ്റീവ് റെമഡിയാണ് കേട്ടോ. പിന്നെ പല്ലുവേദന ഉണ്ടെങ്കിൽ തിപ്പല്ലി പൊടി 1-2 ഗ്രാം ഇന്ദുപ്പും കടുകെണ്ണയിൽ ചാലിച്ചിട്ട് വേദനയുള്ള ഭാഗത്ത് ഇത് പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേദനയ്ക്ക് ശമനം കിട്ടും. അതേപോലെ പ്രാണിയൊക്കെ കടിക്കില്ലേ, പ്രാണി അല്ലെങ്കിൽ എന്തെങ്കിലും തേനീച്ചയൊക്കെ കുത്തുന്ന സമയത്താണെങ്കിൽ ഇത് തിപ്പല്ലിയുടെ വേരുണ്ടെന്നുണ്ടെങ്കിൽ ആ വേര് പൊടിച്ചിട്ട് ആ പ്രാണി കടിച്ച ഭാഗത്ത് ഒന്ന് ചാലിച്ച് പുരട്ടിയിട്ടുണ്ടെങ്കിൽ അതിനും ശമനം കിട്ടും. പൊണ്ണത്തടിയുള്ള കൂട്ടുകാർ അല്ലെങ്കിൽ അമിതവണ്ണം ഉള്ളവർ തിപ്പല്ലി പൊടിച്ചത് ഒരു 2 ഗ്രാം എടുത്തിട്ട് തേനിൽ ചാലിച്ചിട്ട് അതെല്ലാ ദിവസവും പതിവാക്കിയിട്ടുണ്ടെങ്കിൽ പൊണ്ണത്തടിയൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഗർഭിണികളായാലും മുലയൂട്ടുന്ന അമ്മമാരായാലും ഇത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കരുത് കേട്ടോ. ഡോക്ടറോട് ചോദിക്കാതെ കഴിക്കരുത്. കാരണം ഇത് സ്കിന്നിൽ ചെറിയ തടിച്ചു പൊന്തൽ അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് പ്രഗ്നൻറ്റ് ലേഡീസിനൊക്കെ. അപ്പോൾ അവർ ഇതൊന്ന് ശ്രദ്ധിക്കുക.
തക്കാളി നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ഉണ്ടല്ലോ, തിപ്പല്ലിയുടെ പൗഡർ, തിപ്പല്ലി, ജീരകം, കുരുമുളകൊക്കെ ഇട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നത്, അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ പൊടി ഇതേപോലെ നമ്മൾ വറുത്ത് പൊടിച്ച് ഫ്രിഡ്ജിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. രസം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് വിൻ്റർ സീസണിലൊക്കെ പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ വരുന്ന ആ ഒരു കോൾഡ് കഫ്, ഇതിനൊക്കെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഹോം റെമഡിയാണ് ഈ തിപ്പല്ലി രസം. മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെറൈറ്റി തിപ്പല്ലി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ദഹനത്തിന് വേണ്ടിയിട്ട് കുടിക്കാനും, അതേപോലെ സ്ഥിരമായിട്ട് കുട്ടികളിൽ കാണുന്ന ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന, ജലദോഷം ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ നമുക്ക് ഈ രസം വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കാണിച്ച റെസിപ്പിയിൽ കുരുമുളകിൻ്റെ എണ്ണം കുറവായിരുന്നു. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുരുമുളകിൻ്റെ എണ്ണം കൂട്ടിക്കൊടുക്കാം കേട്ടോ. തിപ്പല്ലി 2 ദിവസം വെയിലത്തിട്ട് ഉണക്കിയ ശേഷമുള്ളതാണ് ഈ കാണുന്നത്. ഉണങ്ങിയ തിപ്പല്ലിക്ക് മാർക്കറ്റിലൊക്കെ നല്ല വിലയുണ്ട്. കാരണം ആയുർവേദത്തിലൊക്കെ ഉണ്ടാക്കുന്ന മരുന്നുകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ഈ ഔഷധഫലമായ തിപ്പല്ലി. മുതിർന്നവരിലും കുട്ടികളിലൊക്കെ കണ്ടുവന്നിട്ടുള്ള ഉറക്കമില്ലായ്മയ്ക്ക് 1 മുതൽ 3 ഗ്രാം വരെ തിപ്പല്ലി വേര് പൊടിച്ച് അതിനോടൊപ്പം പഞ്ചസാരയും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ തിപ്പല്ലി, ഉണങ്ങിയ തിപ്പല്ലി നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച് സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടും ഏത് സമയത്തും നമുക്ക് ആവശ്യമായ രീതിയിൽ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ എടുത്തു വയ്ക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ്.